ഹലോ ഹായ് ഗായ്സ്. ഇന്ന് വീണ്ടും ഒരു സൺഡേ ആണ്. അപ്പോൾ ഞങ്ങളിതിപ്പോൾ വൈകുന്നേരമായി ഏകദേശം. കാരണം ഇന്ന് രാവിലെയൊക്കെ മൂടി കെട്ടി നിൽക്കാമെന്ന് ചെറിയ ചാറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പള്ളിയിലൊക്കെ പോയി ഒരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു ഗബ്രുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ വന്ന സമയത്ത് ഇവിടെ ഇപ്പോൾ ഗബ്രുവും കൂടെ കൂടിയിട്ടുണ്ട്. ഇവിടെ ഇവർ ഭയങ്കര അധ്വാനത്തിലാണ്. എന്താണ് അധ്വാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ സാൻഡ് ചെയ്യുകയാണ് നമ്മുടെ ഡ്രൈവേ. ഇത് നമുക്ക് ബ്രിക്സ് ഇട്ടിരിക്കുകയാണ് ഇതിൻ്റെ ഡ്രൈവേയിൽ. അപ്പോൾ ഇത് നമ്മൾ വാഷ് ചെയ്ത് പവർ വാഷ് ചെയ്ത് ഫുൾ ക്ലീൻ ചെയ്തിട്ടിരിക്കുക. അപ്പോൾ ഈ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഈ സാൻഡ് തെറിച്ച് പോവും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ വിടവെല്ലാം നിർത്താൻ വേണ്ടിയിട്ട് സാൻഡ് ഇടണം. അപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ഇവിടെ കണ്ടോ സാൻഡ് ഇട്ടുകൊണ്ടിരിക്കുക. നമ്മളാണെങ്കിൽ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു ഈ സാൻഡ് ഇടാൻ വേണ്ടിയിട്ട്. കുറേ ദിവസങ്ങളായിട്ട് മഴയോട് മഴയായിരുന്നു. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആയി വെയിലുള്ള സമയത്ത് വേണം ഇടാൻ. അപ്പോൾ ഇന്ന് വൈകിട്ടായപ്പോഴേക്കും വെയിൽ വന്നു. അപ്പോൾ നമ്മളിതായത് ഇടുവാണ്. നമ്മളിങ്ങനെ ആദ്യം സാൻഡ് ഇതിലിട്ടിട്ട് ഈ ഗ്യാപ്പ് കണ്ടോ ഇതിനകത്തെല്ലാം നമ്മൾ സാൻഡ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊരു സീലൻ്റ് ഉണ്ട്, പേവിങ് സീലൻ്റ് എന്ന് പറഞ്ഞിട്ട് ആ സാധനം അടിക്കണം. അപ്പോൾ ഈ സാൻഡ് അവിടെ നിന്ന് ഒഴുകി പോകാതെ അങ്ങനെ കിടന്നോളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതാണ് ഒരറ്റത്തുനിന്ന് നമ്മൾ എന്താ പറയുക സാൻഡ് ഇട്ട് അതിങ്ങനെ ചൂല് വെച്ച് അടിച്ചടിച്ച് ഇതിൻ്റെ ഇടയിലാക്കി കൊണ്ടുവരുവാണ്. അപ്പോൾ ഇതവിടെ ഇങ്ങനെ സീലായി നിന്നോളും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ വീഡ്സ് ഒക്കെ വരുന്നത് കുറയും ഈ സാൻഡ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ജെറ്റ് വാഷ് ഇട്ട് കഴിയുന്നതിന് ശേഷം നമ്മൾ വീഡ് കില്ലർ അടിക്കും. അപ്പോൾ ഇതിനകത്ത് വീഡ്സ് ഇനി വളരാതിരിക്കും. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ സാൻഡ് ഇടും. അപ്പോൾ അതൊന്നുകൂടെ ഇതാവും. This is Gabriel Dice Davis from in Meera Thomas and Dice Davis's home. There's a little competition. It's the sweeping competition. Dice Davis is winning the game, but sadly his brush is falling off. But that's not full of my spirit. Oh, it hasn't fallen off his maybe it will. No, Gabriel. Meera Thomas isn't winning. Mama, She's cheating. Meera Thomas is cheating. She's trying to win with her cheat. She's doing the steps. She's not doing it right. Dice Davis is winning. Dice Davis. They are having a fight. Dice Davis has nearly won the game of sand. Until the next ball on level 3, who will win this hand? High competition fans, Dice Davis might win, but who will it be? I wonder in 10. We are watching them sweep in the race. Dice Davis's broom is falling off in the race. Dice Davis is winning. Meera Thomas is below. She's almost catched up, but Dice Davis just made him a foe. They just got a bit closer. Meera Thomas is nearly there. Dice Davis is going to beat her in a pair. Who will win, I wonder today? It might be Dice Davis. I think it might be, in a way. Dice Davis has won 3 rounds. Meera Thomas has won none. Dice might win. And the fans over there saying Dice. The fans over saying Meera Thomas. Dice Davis is nearly there. And he sweeps good. And he sweeps there. Meera Thomas has whacked him on the bum. Yellow card. Meera Thomas is now in last place. Meera Thomas has got. Who will win? Meera Thomas won't, because she's gone down to 1 because she cheated in a folk. She hit his bum and they're going to win. Who will win today's challenge of fins? Meera Thomas is on 2. She's on 3 points. She's on 4.
She's nearly there. She picked up some rubbish. She's now on 1 again. Meera Thomas is on 1. She was on 4 points. Now she's on 1. And Dice Davis is in the scenes. Dice Davis is coming back into the scenes as he runs with his broom. Upper is on 1 point. He's got a red card. എന്താടാ അപ്പന്റെ യെല്ലോ കാർഡ് കൊടുക്കാതെ? അതില്ല, അപ്പന്റെ യെല്ലോ കാർഡ് കിട്ടി കഴിഞ്ഞാൽ അവന് റെഡ് കാർഡ് കൊടുക്കും. Upper? Yeah. Actually on 1 point now. They both are on 2. They both are on 3. They both are on 4. They both are on 5. They both are on 6. They both are on 7. They both are on 8. Upper is on 10 because he touched the edge. Meera Thomas is on 8. Upper. 6. Yes, he's on 6. Meera Thomas is on 6. Dice Davis is on 11. He's on 12. He's Dice. Yeah, you both got. Both of them got yellow points, so they both have nearly lost. Dice Davis is winning, and Dice Davis won 3 times. Meera Thomas has won none. Am I the champion actually? Who will win this 3rd one? This is the 18th brushing race. Tomorrow we will have a race again. It will be toys versus heads. Meera Thomas will shoot her toy and Dice Davis will shoot his. You'll see in the comment next. Why don't you hold it? അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ഒരു 1/4 ഭാഗത്തോളം ചെയ്തിട്ടുണ്ട്. ഇനി ഈ കാണുന്ന മുഴുവൻ ചെയ്യാനുണ്ട്. ഇപ്പം ഏകദേശം ഒരു 40 കിലോ സാൻഡ് ഇതിനിപ്പോൾ യൂസ്ഡ് ആയി. 2 പാക്കറ്റ് 20 kgsൻ്റെ 2 പാക്കറ്റാണ് നമ്മൾ ഇതുവരെ യൂസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏകദേശം ഈ ഒരു ഏരിയ കവർ ചെയ്യാൻ പറ്റുമായിരിക്കും. അതിനുശേഷം അങ്ങോട്ട് ഫ്രണ്ട് വരെ ഉണ്ട്. ഒരു 10 കൂടൊക്കെ വേണ്ടി വരുമായിരിക്കും. ഒരു 10 കൂടെന്ന് പറയുമ്പോൾ എത്ര വരും? 200 കിലോയോ? ഏകദേശം അത്ര വേണ്ടി വരും. ഇതിനകത്ത് ഈ വലിയ കുഴികളെല്ലാം നമുക്ക് നികത്തണമല്ലോ. അപ്പം ഏതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള പണിയിലാണ്. നമ്മുടെ ഫാമിലി സമ്മർ ആക്ടിവിറ്റീസ്. നമ്മളോട് പറഞ്ഞ് സമ്മറിന് ഹോളിഡേക്ക് ചെയ്യാം, ആക്ടിവിറ്റീസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മുടെ ഹോളിഡേ സമ്മർ ആക്ടിവിറ്റി. മണ്ണിടിയിൽ നമ്മൾ ഇതൊരു സമ്മർ ആക്ടിവിറ്റി ആയിട്ട് അങ്ങ് ചെയ്യുവാണ്, ഫാമിലി ആക്ടിവിറ്റി ആയിട്ട്. ഗബ്രു ആണെങ്കിൽ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പം നമ്മളും അവനൊരു ഗെയിം പോലെയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി സ്പെൻഡ് ചെയ്ത് ഒരുമിച്ച് അങ്ങ് ചെയ്യാനും പറ്റും. ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര പൈസയാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഒരാളെ വിളിച്ച് ഇവിടെ ക്ലീൻ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പൈസ അവർ വാങ്ങിക്കും കേട്ടോ. 100-400 പൗണ്ടോളം അവരത് വാങ്ങിക്കും. ഇപ്പം നമുക്കാണെങ്കിൽ സാൻഡ് വാങ്ങിക്കാനായിട്ട് ചെറിയ പൈസയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ പെട്ടെന്ന് ചെയ്യാവുന്ന, പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നല്ല, ഇത് അത്യാവശ്യം എന്താ പറയുക, ഫിസിക്കലി നമുക്ക് ചലഞ്ചിങ് ആയിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. കാരണം നമുക്കിത് റെഗുലറായിട്ട് ചെയ്ത് ശീലമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ബാഹുലി ആണെങ്കിൽ ഇവിടെ സാൻഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങിയ സമയത്ത് ഒരു കോർണറിൽ സാൻഡ് ഇട്ടിട്ട് ബ്രൂം വെച്ച് അതിനെ അടിച്ചടിച്ച് മുമ്പോട്ട് കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ നമുക്ക് തോന്നി ഇതിനൊന്ന് സ്പ്രെഡ് ചെയ്തിടുവാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും എന്ന്. അങ്ങനെ അതുകൊണ്ട് നമ്മൾ പതിയെ സ്പ്രെഡ് ചെയ്തിടാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അവരവിടെ ഗബ്രുക്കുട്ടനാണ് നമ്മളുടെ സാൻഡിൻ്റെ ബാഗ് കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഡൈസ് ഒരു സൈഡിലിടാതെ അത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് നീട്ടിയിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും കുറച്ച് ദൂരം ഇതിനെ ഉന്തിക്കൊണ്ട് പോയാൽ മതി. അപ്പോൾ ഇതിന് കുറച്ചുകൂടെ എഫേർട്ട് കുറവായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളാണെങ്കിൽ എന്ത് ജോലി ചെയ്യാൻ വിളിച്ചാലും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഗബ്രുക്കുട്ടൻ. അത് എൻ്റെ കൂടെ ഗാർഡനിൽ ചെയ്യാനാണെങ്കിലും ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാനാണെങ്കിലും കളിക്കാനാണെങ്കിലും ഓടാനാണെങ്കിലും അവൻ ഇങ്ങനെ ഇരുന്ന് ടി വി ഒക്കെ കാണുന്നതിനേക്കാളും ഇഷ്ടം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ്. അപ്പോൾ അവന് കയ്യിലോട്ട് ഇതങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഹാപ്പിയാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക്
അവനെയും ഭയങ്കരമായിട്ട് എന്താ പറയുക ഇൻവോൾവ് ചെയ്യിക്കാൻ പറ്റും. അതുകൊണ്ട് അവനും കൊടുത്തു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ജോലികൾ. അപ്പോൾ അവനും എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു നമ്മളുടെ കാര്യങ്ങളൊക്കെ നടക്കും, എന്നാൽ അവർക്ക് കുറച്ച് എൻ്റർടൈൻമെൻറ്റും കിട്ടും. ഇപ്പം വീട്ടിലൊക്കെ ബോറടിച്ച് മടുത്തു എന്ന് പറഞ്ഞിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ പണിയൊക്കെ കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ വീണ്ടും ഇവിടെ ഇട്ട മണ്ണ് കുറേ സാൻഡ് പൊട്ടിച്ചിട്ടിട്ടുണ്ടല്ലോ. ഇനി ആ സാൻഡിനെ മുഴുവൻ ഇതുപോലെ ബ്രൂം വെച്ച് എന്താ പറയുക അടിച്ചടിച്ച് നമ്മൾ ഇതിനകത്തേക്ക് സ്പ്രെഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിതിനെ ഇങ്ങനെ മുമ്പിലേക്ക് തള്ളി കൊണ്ടുപോകുമ്പോഴത്തേക്കും കുഴിക്കകത്തോട്ട് ഇത് വീണത് ഫില്ലായി വരും. അപ്പോൾ ഇനിയിപ്പം ഞാനും ഗബ്രുവും കൂടെ കുറച്ച് നേരം ചെയ്യാമെന്ന് വിചാരിച്ചു, ഡൈസനൊരു ബ്രേക്ക്. അപ്പോൾ നമ്മളിങ്ങനെ 3 പേരും മാറി മാറി ബ്രേക്ക് എടുത്തിട്ടാണ് ചെയ്തത്. ഇത് അത്യാവശ്യം ടയറിങ് ആണ്. നമുക്ക് ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് ഇത് ഭയങ്കര ഒരു എഫേർട്ടുള്ളൊരു ജോലിയായിട്ട് തന്നെയാണ് തോന്നിയത്. പിന്നെ ഭയങ്കര കാണുമ്പം ഈസി ആയിട്ട് തോന്നുമെങ്കിലും ഈസി അല്ല. പക്ഷേ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, വലിയ പാടൊന്നുമില്ല. ഇവിടെ ഗബ്രുക്കുട്ടനാണെങ്കിൽ കോർണേഴ്സൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കോർണേഴ്സല്ല, എഡ്ജസൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ നടുക്കുമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് മണ്ണിട്ടിട്ടിട്ടിട്ടിട്ട് ഇവിടം വരെ എത്തി, അറ്റം വരെ എത്തി. അപ്പോഴേക്കും നമ്മളൊരു 100 കിലോയോളം ഇപ്പോൾ യൂസ് ചെയ്തു സാൻഡ്. പക്ഷെ നമുക്കിത് ഫുൾ ഇടാൻ പറ്റിയില്ല, നമ്മളിവിടെ വരെ ഇട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാണൊരു ഡിഫറൻസ് കാണാവോ. ഇതുണ്ട്, ഇത് ഫുൾ ഓട്ടകളാണ്. ഇത് നമ്മളത് ഈ മണ്ണിട്ട് ഫില്ല് ചെയ്യാണ്, കണ്ടോ. അപ്പം ഇവിടം വരെ എത്തിയുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ മണ്ണ് തീർന്നു. ഇനിയിപ്പം മണ്ണ് വാങ്ങിച്ചിട്ട് വേണം ബാക്കി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഇനിയിപ്പോൾ ബാക്കി നാളെയും കൂടെ വെയിൽ കിട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മണ്ണിടാൻ പറ്റില്ല. ഇപ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ മാത്രമേ ഇത് ഇടാൻ പറ്റുള്ളൂ. ഇത്രയും നേരമൊക്കെ പണിതല്ലേ, അപ്പോൾ അതിൻ്റെ എഫക്റ്റൊക്കെ എങ്ങനെയുണ്ട്, ഇതിൻ്റെ ഡിഫറൻസൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ നിൽക്കുകയാണ്. ഗബ്രുക്കുട്ടനും ഉണ്ട് എൻ്റെ കൂടെ. ഇന്ന് നല്ലൊരു സമ്മർ ഡേ ആണ്, നല്ല സണ്ണിയാണ്. ഇപ്പോൾ ഒരു 7:30-8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ വൈകിട്ട്. അപ്പോഴും നല്ല വെട്ടമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഫാം ഹൗസ് ആണ് കേട്ടോ. അവിടെയാണ് കുതിരകളാണുള്ളത്. അവർ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ ഇങ്ങോട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫ്രണ്ടിൽ നല്ല വെയിലൊക്കെ ഉള്ള ദിവസം ഈ ഫ്രണ്ട് ഗാർഡനിൽ വന്ന് ഇരിക്കാൻ തന്നെ നല്ല സുഖമുള്ളൊരു ഏർപ്പാടാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കഥയൊക്കെ തുറന്ന് ഈ ഫ്രണ്ടിലേക്ക് നോക്കിയിരിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഗട്ടറിൻ്റെ സൈഡിലുള്ള ഈ പോർഷൻ നമ്മൾ ചെയ്തിട്ടില്ല. അത് നമ്മൾ ഇരുന്ന് പതിയെ ചെയ്യേണ്ടതുകൊണ്ട് ഈ ഗട്ടറിൽ മണ്ണ് പോയി കഴിഞ്ഞാൽ മൊത്തം പോകില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പോർഷനും കൂടെ നാളെ ഇവിടെ കഴിഞ്ഞിട്ടാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ ഗ്രോ ചെയ്തല്ലടാ, തന്നെ ഗ്രോ ചെയ്താ. അപ്പോൾ ഇത് ഇന്നിപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പം ഞാൻ വേർത്തപ്പോഴത്തേക്ക് എൻ്റെ മുടിയെല്ലാം ചുരുണ്ട് കയറി. അപ്പം നമ്മളിവിടെ ഏകദേശം ചെയ്ത് തീർന്നു. ഇനി നാളെ കുറച്ച് പോർഷനുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് യാർഡും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതാണ് ഇനി ബാക്കിയുള്ളത്. ഓക്കേ, അപ്പോൾ ഇനിയൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ ബൈ. ഇങ്ങനെ ഫൈനലി നമ്മളിത് മുഴുവൻ മണ്ണിട്ട് തീർത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം മണ്ണിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ അടിയിൽ ഈ മണ്ണരയുണ്ട്, അത് കുറച്ച് മണ്ണ് ഇറക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത് ഇന്നലെ ഒന്നുകൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മൊത്തം ഇപ്പം ഫ്രണ്ട് യാർഡ് ഫുൾ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനിയുള്ളത് ബാക്ക് യാർഡാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ബാക്ക് യാർഡിൻ്റെ ഒരു അവസ്ഥ. ഇത് ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലെ തന്നെയായിരുന്നു ഫ്രണ്ട് യാർഡ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെ വൃത്തികേടായി കിടന്നിരുന്ന ഒരു സ്ഥലം അങ്ങനെ കഴുകി വൃത്തിയാക്കി, ആദ്യം കഴുകും നല്ലപോലെ ജെറ്റ് വാഷിട്ട് കഴുകി വൃത്തിയാക്കി വീഡ് കില്ലർ അടിച്ചതിന് ശേഷമാണ് സാൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് യാർഡും ഇതുപോലെ തന്നെ ഫ്രണ്ടിലെ പോലെ തന്നെ സാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.